ഇന്നെന്നെ കാണാൻ ഒട്ടും കൊള്ളില്ലെങ്കിലും ഈ പരുവത്തിലാവുന്നതിന് 8 വർഷം മുന്നേ ഞാൻ ഒത്തിരി സുന്ദരിയായിരുന്നു. ഈ കൈകൾ ചേർത്ത് പിടിച്ച് ഏവി സ്കൂൾ വരെ സഞ്ചരിക്കാൻ എൻ്റെ കൂടെ ഒരു കൂട്ടുകാരി എന്നും ഉണ്ടായിരുന്നു. +2 പഠനം കഴിഞ്ഞ് നഴ്സിങ്ങിന് ചേരുന്നത് വരെ എൻ്റെ കൂടെ അവൾ എന്നും ഉണ്ടായിരുന്നു. അവൾ പോകുന്നിടത്തെന്നെയും കൊണ്ടുപോകുമായിരുന്നു. എന്നെ അനിയനെ ഏൽപ്പിച്ച് അവൾ പോകുമ്പോൾ ഞാൻ വിഷമിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് എൻ്റെ പുതിയ കൂട്ടുകാരനോടൊപ്പം ഞാൻ ഒരു പക്ഷിയെ പോലെ പറക്കുമായിരുന്നു. പക്ഷേ പുതിയ ബൈക്കിൻ്റെ വരവും കാലത്തിനോടൊപ്പം എൻ്റെ ചിറകുകൾക്ക് ലഭിച്ച ബലഹീനതയും എന്നെ വീടിൻ്റെ മൂലയിലിരുത്തി. ദ്രവിച്ചു വീണുകൊണ്ടിരുന്ന ചിറകുകൾക്ക് താങ്ങായ ഈ കൈകൾ വെറും ഒരു ലേഡി ബേർഡായ എന്നെ ഫീനിക്സ് ബേർഡ് എന്ന പോലെ പുനർജനിക്കാൻ നിമിത്തമായി. ഇന്ന് ഞാൻ സുന്ദരിയാണ്, ആദ്യത്തെ പോലെ തന്നെ. വീണ്ടും ഒരുമിച്ച് പറക്കാനായി ഞാൻ എൻ്റെ ആദ്യ കൂട്ടുകാരിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് വെറും ഒരു ലേഡി ബേർഡായ ഞാൻ ഫീനിക്സ് ബേർഡായ കഥ.